ದೇರಂಬಳ ಸೇತುವೆ ಪುನರ್ ನಿರ್ಮಾಣಕ್ಕೆ ಆಗ್ರಹ. ಜಿಲ್ಲಾಧಿಕಾರಿಗೆ ಎಂಎಲ್ ಅಶ್ವಿನಿ ಮನವಿ. ವೈದ್ಯರತ್ನಂ ಆಯುರ್ವೇದ ಮೆಡಿಕಲ್ ಮತ್ತು ಕ್ಲಿನಿಕ್ ಮಂಜೇಶ್ವರ. ಕೇರಳದ ಪ್ರಸಿದ್ಧ ವೈದ್ಯರತ್ನಂ ಆಯುರ್ವೇದ ಔಷಧಿ ಸಂಸ್ಥೆಯ ಗುಣಮಟ್ಟದ ಔಷಧಿಗಳು ಈಗ ಕೈಗೆಟಕುವ ದರದಲ್ಲಿ. ವೈದ್ಯರ ಸೇವೆ ಸೋಮವಾರ, ಬುಧವಾರ ಮತ್ತು ಶನಿವಾರ ಬೆಳಗ್ಗೆ 10ರಿಂದ ಮಧ್ಯಾಹ್ನ 2ರವರೆಗೆ. ವೈದ್ಯರತ್ನಂ ಆಯುರ್ವೇದ ಮೆಡಿಕಲ್ ಮತ್ತು ಕ್ಲಿನಿಕ್ ಮಂಜೇಶ್ವರ. ಕರೆ ಮಾಡಿ 9497431005. ನಿಮ್ಮ ಆರೋಗ್ಯ ನಮ್ಮ ಜವಾಬ್ದಾರಿ. ಇಂದೇ ಭೇಟಿ ನೀಡಿ. ಮಂಗಲ್ಪಾಡಿ ಮತ್ತು ಮಿಂಜ ಪಂಚಾಯತುಗಳನ್ನು ಸಂಪರ್ಕಿಸುವ ದೇರಂಬಳ ಕಾಲ್ನಡಿಗೆಯ ಕಾಂಕ್ರೀಟ್ ಸೇತುವೆ ಸಂಪೂರ್ಣ ಶಿಥಿಲಗೊಂಡು ಕುಸಿದಿದ್ದು, ಹೊಸ ಸೇತುವೆ ನಿರ್ಮಾಣವಾಗದ ಕಾರಣ ಸ್ಥಳೀಯರು ತೀವ್ರ ಸಂಕಷ್ಟ ಎದುರಿಸುತ್ತಿದ್ದಾರೆ. ಈ ಬಗ್ಗೆ ಬಿಜೆಪಿ ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧ್ಯಕ್ಷೆ ಎಂಎಲ್ ಅಶ್ವಿನಿ ತೀವ್ರ ಆಕ್ರೋಶ ವ್ಯಕ್ತಪಡಿಸಿದ್ದು, ಜನರ ಸಂಚಾರಕ್ಕೆ ಮೂಲಭೂತ ಸೌಲಭ್ಯ ಒದಗಿಸದಿರುವುದು ನಾಗರಿಕರ ಮೇಲಿನ ಅನ್ಯಾಯ ಹಾಗೂ ಜನದ್ರೋಹ ಎಂದು ആരോപിಸಿದ್ದಾರೆ. പഞ്ചായത്തിന്റെ ദേരമ്പള എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജിലാണ്. ഈ ദേരമ്പള ബ്രിഡ്ജ് പൈവളിക്ക് പഞ്ചായത്തും മംഗൽപാടി പഞ്ചായത്തും പിന്നെ മീഞ്ച പഞ്ചായത്തും കണക്ട് ആവുന്ന ഒരു ബ്രിഡ്ജാണ്. അപ്പോൾ ഇത് 4 വർഷം മുമ്പ് ഈ ബ്രിഡ്ജ് വീണതാണ്. അപ്പോൾ അതിന്റെ മുമ്പാകെ തന്നെ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു, MLA കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യങ്ങളും പോലും ആ 4 വർഷം മുതലും ഇന്ന് വരെ ഒന്നും കാര്യം നടന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ, ഇവിടുത്തെ നാട്ടുകാരാണ് ഇവിടെ ഒരു പാലം, ഈ കൗങ്ക് വെച്ചുകൊണ്ട് ഈ പാലം അങ്ങോട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു പാലം വെച്ചു. അപ്പോൾ അത് ഇത്ര ഡേഞ്ചറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ, ഇവിടെ മഴ നല്ല ഒരു റെയിൻഫോൾ വന്നു കഴിഞ്ഞെങ്കിൽ ഇവിടുത്തെ വെള്ളത്തിന്റെ ഹൈ അത്രക്കാണ് വോള്യൂം വരുന്നത്. അപ്പോൾ ഇന്നലെ ഇതേ സ്ഥലത്ത് ഒരു കുട്ടി അദ്ദേഹത്തിന്റെ സിസ്റ്റർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കോളേജിന് വരുന്ന കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോയിട്ട് വരുന്ന സന്ദർഭത്തിലാണ് ആ കുട്ടിക്ക് വെള്ളത്തിന്റെ ഈ ഫോഴ്സ് നോക്കിയിട്ടായിട്ട് തലകറങ്ങിയിട്ട് ആ പെണ്ണുങ്ങൾ താഴേക്ക് വീണുപോയി. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇവിടെ ഈ വെള്ളം നോക്കാൻ വന്നിട്ടുണ്ടായ ഉദയ്കുമാർ ഷെട്ടി എന്ന് പറയുന്ന ഒരു ആണുങ്ങൾ അപ്പം തന്നെ ആ വെള്ളത്തിന് ചാടി അങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജീവൻ ഡേഞ്ചേഴ്സ് ആയിട്ടുള്ള സ്ഥിതിയിലാണ് ഇവിടെ എപ്പോഴും ഡെയിലി ഒരു 50 അധിക സ്റ്റുഡൻസുകളാണ് ഈ ഭാഗത്ത് നിന്ന് കടന്നുകൊണ്ട് ಆ ಭಾಗಕ್ಕೆ പോകുന്നത്. ಪ್ರತಿದಿನ ಶಾಲಾ ಕಾಲೇಜು ವಿದ್ಯಾರ್ಥಿಗಳು, ಮಹಿಳೆಯರು ಮತ್ತು ಸಾರ್ವಜನಿಕರು ಬಳಸುವ ಈ ಮಾರ್ಗದ ಸೇತುವೆ ಕುಸಿದ ಪರಿಣಾಮ ಕೇವಲ 600 ಮೀಟರ್ ದೂರದಲ್ಲಿರುವ ಬಸ್ ನಿಲ್ದಾಣ ತಲುಪಲು ಈಗ ಹಲವು ಕಿಲೋಮೀಟರ್ ಸುತ್ತುವ ಪರಿಸ್ಥಿತಿ ನಿರ್ಮಾಣವಾಗಿದೆ. ಇತ್ತೀಚೆಗೆ ಇದೇ ಸೇತುವೆ ದಾಟುವ ವೇಳೆ ಯುವತಿಯೊಬ್ಬರು ಹೊಳೆಗೆ ಬಿದ್ದು ಪ್ರವಾಹದಲ್ಲಿ ಸಿಲುಕಿದ್ದು, ಸ್ಥಳೀಯ ನಿವಾಸಿ ಉದಯ್ ಶೆಟ್ಟಿ ಪ್ರಾಣದ ಹಂಗು ತೊರೆದು ನೀರಿಗೆ ಹಾರಿ ಆಕೆಯನ್ನು ರಕ್ಷಿಸಿದ್ದಾರೆ. ಆದರೆ ಯುವತಿಯ ಬ್ಯಾಗ್ನಲ್ಲಿದ್ದ ಮೊಬೈಲ್, ಅಮೂಲ್ಯ ದಾಖಲೆಗಳು ಹಾಗೂ ಔಷಧಿಗಳು ನೀರಿನಲ್ಲಿ ಕಳೆದು ಹೋಗಿವೆ. ಇಂತಹ ಘಟನೆಗಳು ಮರುಕಳಿಸದಂತೆ ದೇರಂಬಳದಲ್ಲಿ ಹೊಸ ಕಾಲ್ನಡಿಗೆಯ ಸೇತುವೆಯನ್ನು ತುರ್ತು ಆದ್ಯತೆಯ ಮೇರೆಗೆ ನಿರ್ಮಿಸಬೇಕು ಎಂದು ಒತ್ತಾಯಿಸಿ ಜಿಲ್ಲಾಧಿಕಾರಿಗೆ ಮನವಿ ಸಲ್ಲಿಸಲಾಗಿದೆ. എത്രയോ സ്ത്രീമാരും പുരുഷന്മാരും ജോലിക്ക് വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്ത് പോകുന്നതും, അതേപോലെ എത്രയോ വയസ്സന്മാരായിട്ടുള്ള ആളുകൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ജീവിതത്തിന് വിലയില്ലേ? അപ്പോൾ എന്താണ് ഈ ജനപ്രതിനിധികൾ ചെയ്യുന്നത്? ജനപ്രതിനിധികൾ ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ വെറും വീഡിയോസ് ഉണ്ടാക്കും, അതേപോലെ ഇത് ചെയ്യുമെന്ന് വാഗ്ദാനം കൊടുത്തിട്ട് പോകും. ജയിച്ച ശേഷം ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കാത്ത ജനപ്രതിനിധികളാണ് ഇവിടുത്തെ MLA പിന്നെ MP മാർ. അപ്പോൾ ഈ MLA ഫണ്ടിലും പിന്നെ MP ഫണ്ടിലാണ് ഇത് ആക്ച്വലി വരേണ്ടത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ സംഭവം നടന്നിട്ടും പോലും MLA തിരിഞ്ഞു നോക്കാത്തതെന്ന് നമുക്ക് അതിശയമായിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ ഈ വാർഡിൻ്റെ മെമ്പറും അതേപോലെ ഈ ബ്ലോക്കിൻ്റെ മെമ്പറും അതേപോലെ ഇവിടെ ഉള്ള പഞ്ചായത്തിൻ്റെ നവീന് കൂടി ഞങ്ങൾ 4 ആളും ഞങ്ങൾ ഡിസ്ട്രിക്ട് കളക്ടറെ കണ്ടിട്ടായിട്ട് ഈ വിഷയങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. എത്രയോ പെട്ടെന്ന് ഇതൊരു ഇവിടെ ഒരു നല്ല ആയിട്ടുള്ള ബ്രിഡ്ജ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഡിസ്ട്രിക്ട് കളക്ടർ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ എസ്റ്റിമേഷൻ എടുക്കുക, അപ്പോൾ ഏത് ഫണ്ടിലാണ് ഈ ഒരു ബ്രിഡ്ജ് വരാൻ സാധിക്കും എന്ന് ഞാൻ നോക്കിക്കൊണ്ട് പിന്നെ കാര്യങ്ങൾ നമുക്ക് എത്ര പെട്ടെന്ന് ചെയ്തു കൊടുക്കുക എന്നാണ് ഒരു വിശ്വാസം നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ വിശ്വാസം നൽകിയ DC-നോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇത്രയും ആൾക്കാരുടെ ജീവൻ രക്ഷണം നിങ്ങളെ കയ്യിലാണുള്ളത്. അപ്പോൾ എത്രയോ പെട്ടെന്ന് ഇവിടെ ഒരു പാലം വരട്ടെ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നതാണ്.